ഹലോ ഗൈസ്, പെറ്റ്സ് ആൻഡ് ബിറ്റ്സ് കേരളം പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫസ്റ്റ് ടൈം ഡോഗ് ഓണേഴ്സ് ഒരിക്കലും ഞാൻ പറയുന്നില്ല എടുക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് തോന്നുന്ന ഒരാറ് ഡോഗ് ബ്രീഡ്സാണ്. അപ്പോൾ എടുത്ത് വളർത്താൻ പറ്റില്ല എന്നും ഞാൻ പറയുന്നില്ല, ഫസ്റ്റ് ടൈം ഡോഗ് ഓണേഴ്സ് ഒരിക്കലും എടുക്കരുതെന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്താ പറയുക, വളർത്താനുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വളർത്താം, ഇല്ലാതെ എടുക്കരുതെന്ന് പറയുന്നില്ല. എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ആറ് ഡോഗ് ബ്രീഡ്സാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന ഡോഗ് ബ്രീഡ്സ് ഉണ്ടാവും, ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത ഡോഗ് ബ്രീഡ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വീഡിയോ, ഫുൾ വീഡിയോ കാണാം. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പുതിയ പാറ്റർ റിലേറ്റഡായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. നമ്പർ സിക്സിൽ നിൽക്കുന്നത് പിറ്റ്ബുള്ളാണ്. പിറ്റ്ബുള്ള് എന്താ പറയുക, ഇപ്പം കേരളത്തിൽ നല്ല മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന ഡോഗാണ്. അത്യാവശ്യം കുറേ ആൾക്കാരുടെ മനസ്സ് കീഴടക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഫസ്റ്റ് ഡോഗിനെ വളർത്തുന്നവർ ഇവനെ എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്യാവശ്യം കുറച്ച് ഹൈപ്പ് ാണ്, കുറച്ച് അഗ്രസീവ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വളർത്തി പരിചയമില്ലാത്തവർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിന് ചെറിയൊരു ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും കൊടുത്തില്ല എങ്കിൽ ഭയങ്കര വേഴ്സ്റ്റായിട്ട് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം നല്ല ഹൈപ്പർ ആവാനുള്ള ചാൻസ്, ഭയങ്കര അഗ്രസീവ് കൂടുതലാവാനുള്ള ചാൻസ്, എന്താ പറയുക, ഒരാൾക്ക് നിക്കക്കള്ളി ഇല്ലാത്ത അത്രയും ഇതാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ സോ നോക്കിയിട്ടെടുക്കുക. ആദ്യമായിട്ട് എടുക്കുന്നവർ ഒരിക്കലും എടുക്കാൻ പാടില്ല എന്നല്ല, നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടെടുക്കുക, അതുപോലെ ട്രെയിനിങ് കൊടുക്കുക, എന്നാൽ ഡോഗ് പെർഫെക്റ്റായിട്ട് വളർന്നോളൂ. അടുത്തത് ഫൈവിലേക്കുന്ന റോട്ട്വൈലറാണ്. റോട്ട്വൈലറിനെ പറ്റി എല്ലാവർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ടൈം ഓണേഴ്സ് എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം എഗ്രഷൻ കുറച്ചധികമുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. സോ ആദ്യമായിട്ട് എടുക്കുന്നവർ സൂക്ഷിച്ചെടുക്കുക, ട്രെയിനിങ് കൊടുക്കുക, എന്നാൽ ഡോഗ് പെർഫെക്റ്റായിട്ട് വളരും. ഇല്ലെങ്കിൽ ഓണറിനെ തന്നെ കടിച്ച് ഇതാക്കാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയാണ് നിങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാകും, റോട്ട്വൈലറ് ഉടമസ്ഥനെ കടിച്ചു കൊന്നു, ഇല്ലെങ്കിൽ കടിച്ച് പറിച്ചിട്ടു എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നത് വളർത്താൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ വളർത്തുന്നതുകൊണ്ടാണ്. സോ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് കണ്ടിട്ട് റോട്ട്വൈലറിനെ എടുക്കുക, എടുക്കുന്നുണ്ടെങ്കിൽ. ആ നമ്പർ ഫോറിൽ നിൽക്കുന്നത് ഡോഗു അർജൻറ്റീനോ ആണ്. ഡോഗു അർജൻറ്റീനോനെ ഫസ്റ്റ് ടൈം ഡോഗ് ഓണേഴ്സ് എടുക്കരുതെന്ന് പറയുന്നത് എൻ്റെ കസിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന് പെട്ടെന്ന് മൈൻഡ് സ്വിച്ച് ആവും. അതായത് ഭയങ്കര സ്നേഹത്തോടെ ഇരിക്കുന്നതായിരിക്കും, പെട്ടെന്ന് തന്നെ അത് എന്താ പറയുക, അഗ്രസീവായിട്ട് അങ്ങനെയൊക്കെ പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട്. അപ്പോൾ ഇതിനെ വളർത്താൻ അറിയാൻ പാടില്ലാത്തവർ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. സോ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വേണം. വളർത്തുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ഒബീഡിയൻസ് ട്രെയിനിങ് തീർച്ചയായിട്ടും കൊടുക്കുക, നല്ല പോലെ കൊടുക്കണം ഒബീഡിയൻസ് ട്രെയിനിങ്. കാരണം ചില കൺട്രീസിലൊക്കെ ഡോഗു അർജൻറ്റീനോ ബാൻഡാണ്, ഓസ്ട്രേലിയയിലൊക്കെ ബാൻഡാണ്. കാരണം എന്താ വെച്ചാൽ ചെറിയ കുട്ടികളെ ആക്രമിച്ചിട്ട് ആയിരുന്നു ബാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം 20 മറ്റോ കേസസ് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓസ്ട്രേലിയ മറ്റേതുള്ള 2-3 കൺട്രീസ് ഈ ഡോഗ് അർജൻറ്റീനയെ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സൂക്ഷിച്ച് എടുക്കുക. നെക്സ്റ്റ് ത്രീയിൽ നിൽക്കുന്നത് അൽബായി ആണ്. അൽബായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാർജ് ബ്രീഡാണ്. ലാർജ് ബ്രീഡ് എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ലാർജ് ബ്രീഡാണ് അൽബായി. അപ്പോൾ ഇതും അഗ്രസീവ് ഡോഗാണ്. നിങ്ങൾക്ക് അജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡറുണ്ട്, പുള്ളിയുടെയിൽ ഉണ്ട്, ആരെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം ഡോഗ് ഓണേഴ്സ് ഒരിക്കലും എടുക്കരുത്. കാരണം വളർത്തി വഷളാവാനുള്ള ചാൻസസ് നല്ല പോലെ ഉണ്ട് ഡോഗിന്. കാരണം ഇത് അഗ്രസീവ്, പെട്ടെന്നാണ് ഇതിന് അഗ്രസീവ് ആവുക, ഭയങ്കര അഗ്രസീവ് ആവും. കാരണം ഗാർഡിങ് മെൻറ്റാലിറ്റി ഒക്കെ കൂടുതലുള്ള ഡോഗാണ്. അപ്പോൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ടും കണ്ടിട്ട് എടുക്കുക. ഇത് ചിലപ്പോൾ നിങ്ങളെ തന്നെ കടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം ഡോഗ് ഓണർ എടുക്കുമ്പോൾ ട്രെയിനിങ് ഒക്കെ കൊടുക്കാൻ അറിയെങ്കിൽ മാത്രം എടുക്കുക.
അല്ലാതെ ചുമ്മാ ഒരു നമ്മുടെ നാടൻ ഡോഗിനെ അല്ലെ മറ്റ് ടോയ് ബ്രീഡ്സിനെയൊക്കെ അല്ലെങ്കിൽ ലാബ് ഗോൾഡൻ റിട്രീവർ അങ്ങനെ വളർത്തുന്ന പോലെ ഇതിനെ വളർത്താൻ നിന്നിട്ടുണ്ടെങ്കിൽ സംഭവം പുലിവാൽ പിടിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുക, ഭയങ്കര ലാബിനെ പോലെയൊന്നുമല്ല ഇവൻ. കാരണം കുറച്ചൊരു അഗ്രസീവ് ടൈപ്പ് ഡോഗാണ്. സോ നോക്കിയും കണ്ട് എടുക്കുക, എന്നാൽ നിങ്ങൾക്ക് നല്ലത്. നമ്പർ ടൂവിൽ നിൽക്കുന്നത് ടർക്കിഷ് കങ്കളാണ്. ടർക്കിഷ് കങ്കളും സെയിം നമ്മുടെ അൽബായി പോലെ തന്നെയാണ്, ലാർജ് ഡോഗ് ബ്രീഡാണ്, ഭയങ്കര അഗ്രസീവാണ്. ഇത് അവിടുത്തെ ടർക്കിഷ് ആൾക്കാർ ഡോഗ്സ് എന്ന് പറയുന്നത് ഗോഡ്സിനെ മേയ്ക്കാനൊക്കെയാണ്, കാറ്റിൽ മേയ്ക്കാനൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു പുലീനെയോ ഒരു ചെന്നായിനെയൊക്കെ ഈസി ആയിട്ട് കടിച്ച് കീഴ്പ്പെടുത്താനുള്ള ശേഷി ഇവനുണ്ട്. അത്രക്കും സ്ട്രോങ്സ്റ്റ് ഡോഗാണ്. അപ്പോൾ അതുപോലെ തന്നെ എടുക്കുന്നവർ സൂക്ഷിച്ചെടുക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം ഹൽബായുടെ കേസ് പറഞ്ഞ പോലെ തന്നെ പുലിവാല് പിടിക്കാനാകരുത്. അപ്പോൾ എടുക്കുന്നവർ ഫസ്റ്റ് ടൈം ഡോഗ് ഓണേഴ്സ് എടുക്കാതിരിക്കുക. ഫസ്റ്റ് ടൈം ഡോഗ് ഓണേഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബ്രീഡ്സ് എടുക്കുക, അല്ലെങ്കിൽ ലാബ് ഗോൾഡൻ റിട്രീവർ അങ്ങനത്തെ ഡോഗ്സ് ബ്രീഡ്സ് നോക്കിയെടുത്താൽ മതി. അൽബായ് കങ്കൾ അങ്ങനത്തെ ഡോഗിനൊന്നും എടുക്കാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർ എടുക്കുക, ട്രെയിൻ ചെയ്യുക, അടിപൊളിയായിട്ട് വളർത്തുക. നമ്പർ വണ്ണിൽ നിൽക്കുന്നത് മാൽനോയ്സ് ആണ്. മാൽനോയ്സ് എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരുടെയും ഫേവറേറ്റായി വരുന്ന ഡോഗാണ്. കാരണം അതിൻ്റെ സ്കിൽസ് തന്നെയാണ്, നന്നായിട്ട് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അതിനെ ഓടും, എത്ര ഹൈറ്റ് വേണമെങ്കിലും അത് ചാടും, ഭയങ്കര സ്പീഡിൽ എന്താ പറയുക മിന്നൽ വേഗത്തിലെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് അതിൻ്റെ വേഗത. ഭയങ്കര നല്ല സ്കിൽസ് ഉണ്ട്, പോലീസ് ആർമി അങ്ങനെയെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര പ്രൊട്ടക്ഷൻ ഗാർഡിങ്, ഭയങ്കര നല്ല സ്കിൽസ് ഉള്ള ഡോഗാണ്. പക്ഷേങ്കിൽ കണ്ടേ നല്ല സ്പീഡ്, ആ സ്പീഡ് കണ്ടേ നിങ്ങൾ, അത്രക്ക് സ്പീഡാണ് ഡോഗിനുള്ളത്. അപ്പോൾ എടുക്കുന്നവർ എന്താ പറയുക, അതിനെ അത്യാവശ്യം ട്രെയിനിങ് അത്യാവശ്യം എന്ന് വെച്ചാൽ നല്ല പോലെ ട്രെയിനിങ് കൊടുക്കണം. കുറച്ചൊന്നും കൊടുത്താൽ പോരാ, നല്ല പോലെ ട്രെയിനിങ് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം എടുക്കുക. കാരണം ഭയങ്കര ഹൈപ്പറായിട്ടുള്ള ഡോഗാണ്. എന്താ പറയുക, ഒരു പർട്ടിക്കുലർ സാധനത്തിനോട്, അതായത് എന്താ പറയുക, ചിലപ്പം ബോളായിരിക്കാം, ടഗ്വാർ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ടഗ് ഇതിനോടൊക്കെ ഭയങ്കരമായിട്ട് താല്പര്യമുള്ള ഡോഗാണ്. കടിച്ചാൽ പിന്നെ വിടില്ല, അങ്ങനത്തെ ഡോഗ് ബ്രീഡാണ്. അപ്പോൾ അറിയാത്തവർ വളർത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വയലൻ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട് ഡോഗ്. കാരണം നിങ്ങളെ തന്നെ ചിലപ്പോൾ അടുപ്പിക്കില്ല, അങ്ങനത്തെ ഒരു ടെൻഡൻസി ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട് ഇതെന്താ ഇങ്ങനെയെന്ന്. അത് ട്രെയിനിങ് കൊടുത്ത് വളർത്താത്തതിൻ്റെ കുഴപ്പമാണ്. ട്രെയിനിങ് കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ കണ്ണുകളി പോവും, അത്രക്കും കിട്ടിലം ഒരു ബ്രീഡാണ് മാൽനോയ്സ്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഡോഗാണ് മാൽനോയ്സ്. ട്രെയിനിങ് കൊടുത്ത് വളർത്തുക എടുക്കുന്നവർ, ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുക. കാരണം നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി കൊടുക്കുന്ന ട്രെയിനിങ് അല്ല, അത്യാവശ്യം നല്ല ട്രെയിനിങ് കൊടുക്കുക എന്നിട്ട് എടുക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഒരു ഡോഗിനെയൊക്കെ വളർത്തി പരിചയം ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇപ്പോൾ വിലയിരുത്താം എടുക്കണോ വേണ്ടയോ ഇല്ലയോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ പറയുന്നില്ല എടുക്കണമെന്നോ എടുക്കണ്ടെന്നോ ഞാൻ പറയുന്നില്ല. വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ എടുക്കാം, ഇല്ലാത്തവർക്ക് എടുക്കാതിരിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആദ്യമായിട്ട് ഡോഗ്സിനെ എടുക്കുന്നവർ ലാബ് ഗോൾഡൻ റിട്രീവർ പഗ് പിന്നെ ഡാക്ഷുണ്ടിനെ എടുക്കാൻ കുഴപ്പമില്ല, അങ്ങനത്തെ ഡോഗ് ബ്രീഡ്സിനെ ടോയ് ബ്രീഡ്സിനെ അങ്ങനത്തെ ഡോഗ് ബ്രീഡ്സിനെ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നാടൻ നായനെയൊക്കെ എടുത്ത് വളർത്തിയാൽ മതി. വളർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ചെറിയൊരു പരിചയം ഉണ്ടാകും നമുക്ക്. ഓക്കെ, ഇന്ന ഡോഗ്സിനെ ഇനി നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലാതെ ഈ വീഡിയോയിൽ കാണിച്ച ഡോഗ്സിനൊന്നും എടുക്കാതിരിക്കുക. അത് ഞാൻ ആദ്യമേ പറയാം, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണം കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന പുതിയ ബാറ്ററി ലേറ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം കാണാം. സൂ ബൈ.